3, 2, 1, go! വെൽക്കം ടു കുപ്പി ആൻഡ് കത്തി. ഇത് നമ്മൾ പോകുന്നത് അയ്യപ്പൻ കോവിൽ എന്ന സ്ഥലത്തോട്ടാണ്. കട്ടപ്പന അടുത്തുള്ള ഒരു സ്ഥലമാണ് ഈ അയ്യപ്പൻ കോവിൽ. ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് ഒരു ചെറിയ തൂക്കുപാലമാണ് കേട്ടോ. ഞങ്ങൾക്ക് പെട്ടെന്ന് ഒരു സ്ഥലത്തോട്ട് പോകണമെന്ന് തോന്നി. ഞങ്ങൾ ഗൂഗിളിൽ നോക്കി അയ്യപ്പൻ കോവിൽ കണ്ടു. അടുത്തുള്ള സ്ഥലമായിരുന്നു, അപ്പോൾ അതുകൊണ്ട് പോന്നു. ഇന്നത്തെ വീഡിയോ മുഴുവൻ ഹിസ്റ്ററി ക്ലാസ് പോലെയായിരിക്കും. വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് മൈക്കും സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ സംസാരിക്കുമ്പോൾ സൗണ്ട് കേൾക്കത്തില്ല. അതുകൊണ്ട് മൊത്തം ഡബ് ചെയ്ത് കയറ്റുന്നതായിരിക്കും. ഇങ്ങോട്ട് വന്നപ്പോൾ ഇത്ര ഓർത്തില്ല, വഴി കുറച്ച് മോശമാണ്. പിന്നെ വഴിയുടെ സൈഡിൽ കാട് പോലെയൊക്കെയാണ്, ഏജന്തുക്കളൊക്കെ ഉണ്ട്. സൈഡിൽ കൂടെയൊക്കെ എന്തെങ്കിലും പാമ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വരുമ്പോൾ സൂക്ഷിച്ചൊക്കെ വരണം. കാരണം ഫസ്റ്റ് നമുക്ക് നമ്മളല്ലേ പ്രയോറിറ്റി. പിന്നെ അതേണ്ട നേരെ കാണുന്നതാണ് അയ്യപ്പൻ കോവിൽ തൂക്കുപാല. നമ്മൾ അങ്ങോട്ടാണ് ഇന്ന് യാത്ര തിരിക്കുന്നത്. ഇവിടെ നല്ല ആരും വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അവിടം വരെ ചെല്ലാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ ശാന്തമായ കാലാവസ്ഥയും പ്രകൃതിയൊക്കെ ആയിരുന്നു കേട്ടോ അവിടുത്തെ. അവിടെ വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനും അവിടെ ചെന്ന് സംസാരിക്കാനും ഒക്കെ എളുപ്പമായിരുന്നു. ഹലോ ഗായ്സ്, വെൽക്കം ടു കുപ്പി ആൻഡ് കത്തി. ഞങ്ങൾ ഇവിടെ ഒരു പുതിയ വീഡിയോ എടുക്കാൻ വന്നതാണ്. നമുക്ക് അധികം താമസിക്കാതെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ അയ്യപ്പൻ കോവിൽ പാലത്തിലോട്ട് കാലെടുത്ത് വെച്ചതും പാലം ലേശം ഒരു പൊടിക്ക് അരങ്ങാൻ തുടങ്ങി. കാരണം അത് തൂക്കാലം ആയതുകൊണ്ടാട്ടോ. പക്ഷെ നല്ല രസമാണ് ഇതിനകത്ത് നടക്കുമ്പോൾ. ഞങ്ങളുടെ കൂടെ ഇങ്ങനെ ഉലാത്തി നടന്ന് കുറേ നേരം അതൊക്കെ ഭയങ്കരമായിട്ട് ഇളക്കാനൊക്കെ ശ്രമിച്ചു, നടന്നില്ല. എന്നാലും ഞങ്ങൾ അവിടെ താഴോട്ടൊക്കെ നോക്കിയപ്പോൾ ഇങ്ങനെ കുറേ പോത്തിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിന് താഴെ കൂടെ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ഗൂഗിളിൽ നോക്കിയപ്പം പെരിയാറൊക്കെയാണെന്നാണ് പറഞ്ഞത്. വിശ്വസിക്കാൻ പറ്റിയില്ല. എൻ്റെ ഒറ്റ സുഹൃത്ത് സേതു ഞാൻ അതുവഴി ചുമ്മാ നടക്കുന്നതിൻ്റെ ഒക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയാൻ പാടില്ല. അതെന്തെങ്കിലും ആട്ടെ. ഞങ്ങൾ അതുവഴി ഇതിൻ്റെ ചുറ്റുമൊക്കെ നടന്നപ്പം ഇതാണ് ആ പാലത്തിൻ്റെ മുഴുവനായിട്ട് ഞങ്ങൾക്കൊരു വ്യൂ കിട്ടിയത്. ആ വെള്ളത്തിനകത്തൂടെ വള്ളമൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ആരെയും കണ്ടൊന്നുമില്ല. കാത്തി പറഞ്ഞത് കാത്തി ഇടയ്ക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും അവിടെ പോകുമ്പം അവിടെ ചേട്ടന്മാരൊക്കെ ഉണ്ടായതുകൊണ്ട് 300 രൂപ എങ്ങാണ്ടാണ് അതുവഴി കയറി ഇറങ്ങി നടക്കുന്നതെന്നാണ്. അപ്പോൾ 300 കൊടുത്ത് വെള്ളത്തിൽ കയറേണ്ട ആവശ്യം നമുക്കില്ല. അതുകൊണ്ട് പൈസയുടെ ദാരിദ്ര്യം കൊണ്ട് വെള്ളത്തിനകത്തൊന്നും ഇറങ്ങിയില്ല. കാണുന്നില്ല. ഇതിൻ്റെ അങ്ങോട്ട് പോകുമ്പം ഒരു ക്ഷേത്രം ഉണ്ടെന്നാണ് അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചേക്കുന്നുള്ളത്. ശരിയാണോ അല്ലയോ എന്ന് അറിയത്തില്ല. അതാണ് എൻ്റെ സുഹൃത്ത്. അവളവിടെ പോയി താഴെ വെള്ളത്തിലോട്ട് മാക്രി കുഞ്ഞുങ്ങളെ നോക്കി നിൽപ്പുണ്ട് കേട്ടോ. അതിനകത്ത് ഇഷ്ടംപോലെ മാക്രിയുണ്ട്. ഞങ്ങളിങ്ങനെ മാക്രിയുടെ കാര്യമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ ആ വെള്ളം ഒന്നല്ല 2 അവിടെ ഉണ്ടെന്ന് ഞങ്ങൾ ശ്രദ്ധിച്ചത്. പിന്നെ ആ സൈഡിലോട്ട് പോയി. വലിയ കാര്യമൊന്നുമില്ല, ചുമ്മാ ഇവിടെ നിൽക്കാം. പിന്നെ ഇവിടെ വന്ന് നിൽക്കുമ്പം ചെറിയൊരു രസമൊക്കെ ഉണ്ട്. ഇങ്ങനെ ചുമ്മാ ഇരിക്കാം, വെള്ളത്തിലൊക്കെ കാലൊക്കെ ഇട്ടിരിക്കാം, പിന്നെ ചുമ്മാ നടക്കാം, ഫ്രീ ആണ്, ആരുടെയും ശല്യമില്ലാതെ നടക്കാം. കാം ആൻഡ് ക്വയറ്റാണ് കേട്ടോ. ഞങ്ങളവിടെ ചെന്നപ്പോൾ വലിയ ശല്യവും ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഈ കാണുന്നത് സേതു അതുവഴി ചുമ്മാ നടന്നപ്പോൾ ഞാൻ ചുമ്മാ അവളെടുത്തപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. വലിയ കാര്യമൊന്നുമില്ല. ഏതായാലും അയ്യപ്പൻ കോവിലിന് ചുറ്റുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അവളത് 2 ഹെൽമെറ്റൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ നടപ്പുണ്ട്. കുഴപ്പമില്ല, ഇത്ര നേരം ഞാൻ പിടിക്കുമായിരുന്നു, കുറച്ച് നേരം അവൾ പിടിക്കട്ടെ. നാളെ ക്ലാസ്സിൽ എങ്ങനെ പോവാതിരിക്കാമെന്ന് ചിന്തിച്ചാട്ടോ അവൾ അപ്പുറത്ത് നടക്കുന്നത്. അതല്ല ഇപ്പം നമ്മുടെ വിഷയം ആണെന്നുള്ളതുകൊണ്ട് നമുക്കിപ്പം അയ്യപ്പൻ കോവിലിനെ കുറിച്ച് വർത്താനം പറയും. ഇനി നമുക്ക് അല്പം ഹിസ്റ്ററി ആവാം അല്ലേ. ഇടുക്കി ജില്ലയിൽ ഇടുക്കി താലൂക്കിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് അയ്യപ്പൻകോവിൽ. അയ്യപ്പൻകോവിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ അകലെയാണ് കട്ടപ്പന. ഇടുക്കി അണക്കെട്ടിലേക്ക് ജലം സംഭരിക്കുന്നതിൽ ഈ പഞ്ചായത്തും ഉൾപ്പെടുന്നു. ഇവിടെ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ദൂരം 240 കിലോമീറ്ററാണ്. ഇതൊക്കെ എന്തിനാണ് വിക്കിപീഡിയ തന്നേക്കുന്നതെന്ന് ജസ്റ്റ് ഫോർ ഇൻഫോർമേഷൻ. അത് പോട്ടെ. 1960കളിൽ ഇടുക്കി ജില്ലയിൽ തന്നെ പ്രധാന വാണിജ്യ കേന്ദ്രമായിരുന്നു അയ്യപ്പൻകോവിൽ. കേരളത്തിലെ ഏറ്റവും വലിയ കുടിയിറക്ക് നടത്തുന്നത് ഇവിടെയാണ്. പെരിയാർ നദിക്ക് കുറുകെ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിനെയും കാഞ്ചിയാർ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തൂക്കുപാലമാണ് മനോഹരമായ അയ്യപ്പൻകോവിൽ തൂക്കുപാലം. പരശുരാമനാൽ പ്രതിഷ്ഠ നിർവഹിച്ചതായി കരുതുന്ന ഒരു പഴയ ക്ഷേത്രം അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ പെരിയാറിൻ്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി അണക്കെട്ടിലെ ജലസംഭരണ കേന്ദ്രത്തിനുള്ളിലാണ്. ഈ കേന്ദ്രത്തിൽ എത്തിച്ചേരുവാൻ കുട്ടിക്കാനം
കട്ടപ്പന റൂട്ടിൽ മാട്ടുക്കട്ടയിൽ നിന്നും വെള്ളിലാങ്കണ്ടത്ത് നിന്നും സ്വരാജിൽ നിന്നും എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ബൈ ബൈ.